എൻ്റെ ഇഷ്ടങ്ങളിലൊന്ന് കൃഷി ഭയങ്കര ഇഷ്ടമാണ്, പശുക്കളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോ ജനറേഷൻ കഴിയുമ്പോഴും ദ ബെസ്റ്റ് ബ്രീഡിനെ ഞാൻ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്വാളിറ്റി ഓഫ് ദ ബ്രീഡ് കൂട്ടുക എന്നുള്ളതാണ്, ക്വാണ്ടിറ്റി കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഗ്രാമത്തിൽ വെച്ച് തടഞ്ഞ ശേഷം അവർ പറയുകയാണ്, നിങ്ങൾ ഒന്നെങ്കിൽ ഇതിനെ ഇവിടെ ഇറക്കി വിടും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പശുവിനെ ഇറക്കി നമ്മളൊരു പശുവിനെ കയറണം. എന്നിട്ട് അത്ര പറ്റിപ്പ് നടക്കുന്ന സ്ഥലമാണ് നോർത്ത് ഇന്ത്യൻ ഫാംസ്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഡയറി ഫാമിങ്ങുമായി ബന്ധപ്പെട്ട മറ്റൊരു എപ്പിസോഡുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ കുറ്റിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മുടെ നന്ദനം ഫാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഡോക്ടർ നമ്മളോടൊപ്പം ഉണ്ട്. ഇദ്ദേഹത്തിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ പ്രധാനമായിട്ടും നമ്മുടെ ഗിർ വെറൈറ്റി ഇനത്തിൽപ്പെടുന്ന പശുക്കളെ, നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ ഉൽപ്പാദിപ്പിക്കുക എന്ന ഉദ്ദേശത്തിൽ ബ്രീഡിംഗ് ആണ് ഇവിടെ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫാമിംഗ് വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗിർ മാത്രമല്ലാതെ വേറെ കുറേ അധികം എക്സോട്ടിക് കളക്ഷൻസ് ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അതെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ടും തന്നെ ആസ്വദിക്കാൻ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. ഡോക്ടറെ നമസ്കാരമുണ്ട്. നമസ്കാരം ഡോക്ടറെ, ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ. നമ്മുടെ ഒരു കർഷകൻ ഡോക്ടർ ആയതാണോ, ശരിക്കും ഒരു ഡോക്ടർ കർഷകനായതാണോ? ഇല്ല, അത് എന്താണ്, നമ്മുടെ ഇഷ്ടങ്ങളാണ്. ഇപ്പം താങ്കൾക്ക് ഇപ്പം ഒരു ജോലി കാണും, അതിൻ്റെ കൂടെ ആയിരിക്കും യൂട്യൂബ് കണ്ടക്ട് ചെയ്യുന്നത്, ഇഷ്ടത്തിൻ്റെ പുറത്തായിരിക്കുമല്ലോ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് എനിക്ക് ഇഷ്ടങ്ങൾ കുറേ ഉണ്ട്. എൻ്റെ ഇഷ്ടങ്ങളിലൊന്ന് കൃഷി ഭയങ്കര ഇഷ്ടമാണ്, പശുക്കളെ ഭയങ്കര ഇഷ്ടമാണ്. അതിനൊപ്പം തന്നെ അല്ലെങ്കിൽ അതിന് മുകളിൽ ഗൈനക്കോളജി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് MBBS എടുത്തു കഴിഞ്ഞ ശേഷം ആണുങ്ങൾ വളരെ കുറച്ച് മാത്രം പോകുന്ന, അല്ലെങ്കിൽ വന്ധ്യത, അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി, ഗൈനക്കോളജി തുടങ്ങിയ സബ്ജക്റ്റിലോട്ട് പോകാനുള്ള കാരണം അതാണ്. അപ്പോൾ ഇഷ്ടങ്ങൾക്ക് പുറകെ പോവുക. ആകെ ഒരു ജീവിതമേ ഉള്ളൂ. അതിൽ മാക്സിമം നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക. കഷ്ടപ്പാടായിട്ട് ഒരിക്കലും തോന്നുന്നില്ല. നമ്മുടെ മാക്സിമം എഫേർട്ട് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി കൊടുക്കുക. അതാണ് കൺസെപ്റ്റ്. ഓക്കെ. അപ്പോൾ നിലവിലിപ്പോൾ ഈ ഒരു സംഭവം, നമ്മളെ ഈ ഒരു സെറ്റപ്പിലേക്ക് ഇവിടെ എത്തിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി? ഇതിപ്പോൾ ഈ ഒരു ഫാം കണക്ക്, ഇത് കണക്കൊരു ബിൽഡിംഗ് സംഭവമൊക്കെ വന്നിട്ട് ഇപ്പോൾ 6 വർഷമായി. 2016 വന്നത്. അപ്പം കുട്ടിക്കാലം തൊട്ടേ ഉണ്ടായിരുന്നു സംഭവം? അതെ, കുട്ടിക്കാലം തൊട്ടേ കൃഷി ഉണ്ടായിരുന്നു. കൃഷി വളരെ ഇഷ്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രായത്തിൽ തൊട്ട് തന്നെ വീട്ടിൽ പച്ചക്കറിയും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതിന് ഒരു പശുവൊക്കെ ആയത് MBBS കഴിഞ്ഞ ശേഷമാണ്. പശുവൊക്കെ ആയി കഴിഞ്ഞാൽ ചെറിയ പശുക്കളിൽ തുടങ്ങി, നാടൻ പശുക്കൾ തുടങ്ങി. പിന്നെ അതിൽ കുറേ പഠിച്ച ശേഷമാണ് എനിക്ക് നമ്മൾ ഒരു മേഖലയിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ ഒരു കയ്യൊപ്പ് അതിൽ ചാർത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരു ബ്രീഡിംഗ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലോട്ട് വന്നു. അതായത് നല്ല ഇനം ഏതെങ്കിലും ഒരു ഇനത്തിനെ സെലക്ട് ചെയ്യുക, അതിൽ നല്ല ഇനം, ഏറ്റവും നല്ല ഇനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിലോട്ട് എത്തി. അങ്ങനെ ഒരു ഗിർ എന്ന് പറഞ്ഞൊരു ബ്രീഡിനെ സെലക്ട് ചെയ്തു. അങ്ങനെ ഗിറിൻ്റെ ബ്രീഡിങ് തുടങ്ങിയിട്ട് ഇപ്പം 5-6 വർഷമായി. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുണ്ട് തീർച്ചയായും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു ഫാമിംഗ് സെറ്റപ്പ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു മിക്സഡ് ഫാം ആയിട്ടാണ് ഇവിടെ ചെയ്യുന്നത് ഡോക്ടർ. ഇവിടെ ഡയറി ഫാമിങ്ങിന് ഒരു സെക്ഷനാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കൂടിന് ഇപ്പോൾ ഏകദേശം എത്രത്തോളം ചിലവ് വന്നിട്ടുണ്ട് ഡോക്ടറെ? ഇത് 4-5 വർഷമായി. എന്നാലും വലിയ ചിലവ് വന്നില്ല. ഒരു 3-4 ലക്ഷം രൂപയൊക്കെ ആയിട്ട് ഒന്നും ഇല്ലല്ലോ. നമ്മൾ ജസ്റ്റ് ഈ ഒരു പാർട്ടീഷൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ വലിയൊരു സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ മുകളിലുള്ള ട്രസ് വർക്കിന് ഇതിനാണ്. എന്നാലും 4 ലക്ഷമാണെന്ന് തോന്നുന്നു എൻ്റെ ഒരു കോസ്റ്റ്. നമ്മൾ പുറത്തുനിന്ന് എടുത്ത സാധനങ്ങളാണോ ഇവിടെ ഉള്ളത്? അല്ല, ഇവിടെ ഉള്ളതിൽ മെജോറിറ്റി 90% ഇവിടെ ഉണ്ടായ കുട്ടികൾ തന്നെയാണ്. കൊണ്ടുവന്നിട്ട് അതിൻ്റെ അടുത്ത തലമുറ, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത തലമുറ, അമ്മമാരെ എല്ലാം ഏകദേശം നമ്മൾ ഒഴിവാക്കുന്നല്ല, ഞാൻ പറഞ്ഞല്ലോ, ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞതിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഒഴിവാക്കി ഏറ്റവും മികച്ച ക്വാളിറ്റി ഇവിടെ ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പശു മാത്രമേ ഉള്ളൂ. അതാണ് ഈ കാണുന്നത്. അതിൻ്റെ ക്വാളിറ്റി അത്രയും നല്ലതായതുകൊണ്ട് മാത്രം അതിനെ വെക്കുന്നുണ്ട്. കറവയിലും നമുക്കൊരു 10 ലിറ്ററോളം പാല് തരുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 7-8 പ്രസവമായി കാണും. കിട്ടുന്നതെല്ലാം പെൺകുട്ടികളാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ മാത്രമാണ് ഞാൻ നിർത്തിയേക്കുന്നത്. ബാക്കി എല്ലാം ഇവിടെ ഉണ്ടായ കുട്ടികളാണ്. ഇപ്പം നിലവിൽ എത്രത്തോളം ഗിർ ഐറ്റംസ് ഉണ്ട് ഇവിടെ? ഇല്ല, നമ്മൾ എണ്ണ ഒരിക്കലും കൂട്ടത്തില്ല. അതാണ് ബേസിക്. കാരണം എനിക്ക് ഒരു ജോലിക്കാരെന്ന് പറയാൻ പറ്റത്തില്ല. എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ചേട്ടനേ ഉള്ളൂ. അപ്പോൾ ആ ചേട്ടനും ഞാനുമായിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ എൻ്റെ മാമന്മാർ സഹായിക്കാമെന്ന് പറഞ്ഞാൽ അവരുടെ ഐഡിയാസ് തരാറുണ്ട്, അല്ലാതെ ഒരു മാനുവൽ ഹെൽപ്പല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഒരിക്കലും, പിന്നെ വളരെ ഒരു 50 സെൻറ്റിൻ്റെ പുൽകൃഷിയേ ഉള്ളൂ. പുല്ലിന് വളരെ പ്രാധാന്യം ഞാൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എണ്ണം ഒരിക്കലും കൂട്ടാൻ പറ്റത്തില്ല. ഞാൻ എണ്ണം കോൺസ്റ്റൻ്റ് ആയിരിക്കും. ഞാനൊരു 7-8 പശുക്കളെ കൂടുതൽ ഞാൻ എൻ്റെ ഫാമിൽ വരാറില്ല. പക്ഷേ ആ 7-8 എണ്ണവും ഓരോ വർഷങ്ങൾ കൂടുന്നതനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റി കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ക്വാളിറ്റി ഓഫ് ദ ബ്രീഡ് കൂട്ടുക എന്നുള്ളതാണ്,
ക്വാണ്ടിറ്റി കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ കാണുന്ന ഒരു 10-15 എണ്ണം തന്നെ കയ്യിലുള്ളൂ. പറഞ്ഞല്ലോ, നമ്മളൊരു 10-15 പശുക്കളേ ഉള്ളൂ. ഞാൻ ഓരോ ജനറേഷൻ കഴിയുമ്പോഴും അതിൻ്റെ ക്വാളിറ്റി കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം ഇവിടെ കാണുന്നതല്ല. ഈ 2 എണ്ണം നമുക്ക് എടുക്കാം. ഇതിനെ മാളു എന്നാണ് പേര്. മാളു എന്നാണ് പേര്. അദ്ദേഹം എന്തുകൊണ്ട് ഫസ്റ്റ് നമുക്ക് പറയാം എന്തുകൊണ്ട് ഈ ബ്രീഡ് സെലക്ട് ചെയ്തു. ഈ ഒരു ബ്രീഡിൻ്റെ അത്രയും മനുഷ്യരുമായിട്ട് ഒരു മനുഷ്യരുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന ഒരു ബ്രീഡ് വേറെ ഞാൻ കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ഇതിപ്പോൾ താർപാർക്കറാണ്. ഇതൊരു താർപാർക്കർ, ഒരു വെള്ള പശുവാണ്. പക്ഷേ ഇവർക്കൊന്നും ഈ ഒരു ക്വാളിറ്റി ഞാൻ കാണുന്നില്ല. വളരെ നല്ല പശുവാണ് കാണാൻ. എനിക്കൊന്ന് ഗിറിനെക്കാട്ടി ഭംഗി താർപാർക്കറിനായിരിക്കും. പക്ഷേ ഈ ഒരു ക്വാളിറ്റി, അതായത് ഒരു മനുഷ്യനെ നിരീക്ഷിക്കാനും നമ്മളെയോടുള്ള ഇഷ്ടമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാനും, ഒരു നായയെ പോലെ ഒരു പട്ടിയെ, നമ്മളൊരു പട്ടിയെ വളർത്തുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് പട്ടിയെ ആൾക്കാർ വളർത്തുന്നത്? നമുക്ക് ആ സ്നേഹം പ്രകടിപ്പിക്കുന്നതുകൊണ്ട്. അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്ന ബ്രീഡുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഗിർ. അതുകൊണ്ടാണ് ഗിർ സെലക്ട് ചെയ്തത്. അപ്പം ഗിറിന് കുറേ ക്വാളിറ്റീസ് ഉണ്ട്. ഗിറിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയും കുറേ ക്വാളിറ്റീസ്. അതിൻ്റെ വിടർന്ന നെറ്റി, അതിൻ്റെ കൊമ്പ് എപ്പോഴും താഴോട്ട് വരണമെന്നാണ്. ആദ്യം താഴോട്ട് വരിക, പിന്നെ അത് ഇഷ്ടമുള്ള രീതിയിലോട്ട് പോകാം. അപ്പോൾ ആ ക്വാളിറ്റി, അതിൻ്റെ അതിന് ഓരോ ഹമ്പിനും എല്ലാത്തിനും ഓരോ ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ആ ക്വാളിറ്റീസിനനുസരിച്ചാണ് ഇതിൻ്റെ പ്രൈസും വരുന്നത്. ഇതിൻ്റെ പാലുൽപാദനം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിൽ ആ ഒരു ക്വാളിറ്റിയുള്ള പശുവിനെ നമ്മുടെ കേരളത്തിൽ, ഗുജറാത്താണ് ഇതിൻ്റെ ഈ ബ്രീഡ് ഉത്ഭവിച്ചിരിക്കുന്ന ഗുജറാത്തിലാണ്. അപ്പം അവിടെ ഉള്ള പശുക്കളുടെ ഒരു ക്വാളിറ്റിയുള്ള പശുക്കളെ നമ്മുടെ നാട്ടിലും ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇത് ബേസിക്കലി ഉള്ളത്. അപ്പം ഏകദേശം ഞാൻ പറഞ്ഞ ഒരു 70%. ഇനി ഒരു 5-6 കൊല്ലം കൂടെ കഴിയുമ്പോൾ അവിടെ 8-10 ലക്ഷം രൂപ വരുന്ന പശുക്കളെ എൻ്റെ ഈ ഫാമിൽ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നത്, ഞാൻ അവിടെ നിന്നുള്ള ഏറ്റവും മികച്ച, എനിക്കൊരു ബ്രീഡിംഗ് ബുള്ളുണ്ട്. ഇതാണ് ബ്രീഡിംഗ് ബുള്ള്, നമ്മുടെ കാളയാണ്, ബാക്കി നിൽക്കുന്നതാണ്. അതുമാത്രമല്ല, ഞാൻ അവിടുത്തെ ഏറ്റവും മികച്ച ബുൾസിൻ്റെ സെമൻ ഇവിടെ കൊണ്ടുവരാറുണ്ട്. എനിക്കിവിടെ ഇതുണ്ട്, സ്റ്റോർ ചെയ്യാനുള്ള ക്രയോ ക്യാനുണ്ട്. അപ്പോൾ ക്രയോ ക്യാനിൽ സൂക്ഷിക്കുകയും അതിൽ ഇവരെ ഇൻസെമിനേറ്റ് ചെയ്യും. അപ്പോൾ ഓരോ ജനറേഷൻ കഴിയുമ്പോഴും ബെസ്റ്റ് ബ്രീഡിനെ ഞാൻ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പക്ഷേ വർഷങ്ങളെടുക്കുന്ന ഒരു പ്രയത്നമാണ്. അല്ലാതെ ഒരു ബ്രീഡിംഗ് എന്ന് പറഞ്ഞ ഒരു 5-10 വർഷങ്ങളല്ല, ഒരു 20-30-50 വർഷം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ പ്രായമാകുമ്പോഴത്തേക്ക് എൻ്റെ കേരളത്തിലെ ഏറ്റവും മികച്ച ബ്രീഡുകളെ ഇവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഈ ഒരു വർഷം എടുക്കുന്നതെന്ന് പറയുന്നത് ആ ഒരു ട്രെയിറ്റിനെ ബിൽഡ് ചെയ്ത് വരാനുള്ളത്. കാരണം ഈ ബ്രീഡിംഗ് ജസ്റ്റ് ഒരു പാലിൻ്റെ മാത്രമല്ലല്ലോ, അതിൻ്റെ കുറേ അതിൻ്റെ നേച്ചർ നന്നായിരിക്കും. ഫീച്ചേഴ്സ് നന്നായിരിക്കണം, നേച്ചർ നന്നായിരിക്കണം, സ്വഭാവം വരെ നന്നായിരിക്കണം. ഒരു പശുവിനെ നമ്മൾ ഇതാകുമ്പോൾ തൊഴിക്കുന്ന ഒരു പശുവാണെങ്കിൽ അത് നേച്ചർ മോശമാണ്, അതിൻ്റെ ബ്രീഡിങ് മോശമെന്നാണ്. അപ്പം നല്ല സ്വഭാവമുള്ള, നല്ല ക്യാരക്ടറിസ്റ്റിക് ഉള്ള ഒരു ഗിറിനെ കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ഗിർ വെറൈറ്റീസിന് ഇപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് പറയാം, അതിൻ്റെ ഒരു ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ, അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ? നമുക്ക് ഈ ഒരു പശുവിനെ എടുക്കാം. നമുക്ക് ഇതിനെ നോക്കുമ്പോൾ അതിൻ്റെ കണ്ടില്ലേ, തല ഉയർന്നു നിൽക്കുന്നു. അതിൻ്റെ ഈ കൊമ്പ് താഴോട്ട് വരുന്നത് കൊണ്ടാണ് അതിൻ്റെ ബ്രോഡ് ഹെഡ് എന്ന് പറയുന്നത്. അപ്പം വളരെ വിസ്താരമുള്ള തലയായിരിക്കണം. അത് ഈ കൊമ്പ് ഏതെങ്കിലും കാരണവശാൽ ഇച്ചിരി മുകളിലോട്ട് പോവുകയാണെങ്കിൽ അത്രയും വിസ്തൃതി നമുക്ക് കിട്ടത്തില്ല. അതേപോലെ തന്നെ എൻ്റെ ചെവി താഴോട്ടാണ്, ചെവി തുറന്നിരിക്കണം. ഇതിൻ്റെ ചെവിയുടെ 2 അറ്റവും തമ്മിൽ കൂട്ടി യോജിക്കണമെന്നാണ് പറയുന്നത്. രണ്ടറ്റവും തമ്മിൽ നമ്മൾ അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ തട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ വരിക. ഈ നെറ്റി വിടർന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ കൺപോളകൾ കുറച്ച് കണ്ടില്ലേ, കൺപീലികൾ കുറച്ച് ഭാരമേറിയതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പാതി മയങ്ങിയ, ഈ ബുള്ളിൻ്റെ കണ്ണ് നോക്കൂ, പാതി മയങ്ങിയ കണ്ണുകൾ എന്നൊക്കെ പറയത്തില്ലേ, കണ്ടില്ലേ, എക്സാക്ട്ലി ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പാതി മയങ്ങിയ കണ്ണുകളായിരിക്കണം. അപ്പം ബ്രോഡ് ഹെഡുണ്ട്, പാതി മയങ്ങിയ കണ്ണുകൾ, താഴോട്ട് വരുന്ന കൊമ്പ്, ചെവി പുറത്തോട്ട് തുറന്നിരിക്കുക, ഇതിൻ്റെ അറ്റം അഗ്രഭാഗം അകത്തോട്ട് ഇരിക്കുക. ഹമ്പ് നല്ല ഹമ്പായിരിക്കണം. ഈ ഹമ്പിൻ്റെ ടോപ്പ് ഭാഗവും നമ്മുടെ ഇങ്ങനെ ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ ഈ കാലിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിരിക്കണം. ഇത് നല്ലൊരു ഫീച്ചറാണ്. ഈ ഹമ്പ് ഏതെങ്കിലും സൈഡിലോട്ട് കിടക്കുന്നത് നല്ല ഫീച്ചറല്ല, നേരെ തന്നെ നിൽക്കുന്ന ഹമ്പായിരിക്കുക. പിന്നെ പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് നമ്മൾ ശരീരത്തിൻ്റെ ഭാഗം എടുക്കുകയാണെങ്കിൽ ഇവിടെ സ്ട്രെയിറ്റ് ആയിരിക്കണം, ഇവിടം വരെ സ്ട്രെയിറ്റ് ആയിരിക്കണം. അതിനുശേഷം നല്ല ഒരു സ്ലോപ്പ് പോലെ വരണം. ഈ ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ കഴിവതും പശുക്കൾക്ക് പ്രത്യേകിച്ച് ഇതൊരു റൗണ്ടായി വരുന്നത് നന്നായിരിക്കും. ഇതൊരു ട്രയാങ്കിളും ആവാം, റൗണ്ടും ആവാം. ഈ ഒരു ഏരിയ റൗണ്ടായി വരുന്നത് പാലുൽപാദനം കൂടും. ഇപ്പോൾ കാളകൾക്കാണെങ്കിൽ അതിൻ്റെ കുട്ടികൾക്ക് പാലുൽപാദനം കൂടും. പശുവിനാണെങ്കിൽ ആ പശുവിന് തന്നെ പാലുൽപാദനം കൂടും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരു പശുവിന്
എത്ര ശരാശരി പാൽ ഉൽപാദന ശേഷി കിട്ടാൻ നമുക്ക് ഈ ഒരു ഇനത്തിന്? നമുക്ക് ഗിറിന് ബേസിക്കലി ഇപ്പം നമ്മൾ ഏറ്റവും നല്ലൊരു ബ്രീഡർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന പ്രദീപ് സിംഗ് റാവൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഗുജറാത്തിൽ. പിന്നെ ബഡ്വേ ഉണ്ട്. ഇപ്പോൾ ഈ ബഡ്വേയിലും ഈ പ്രദീപ് സിംഗ് റാവലിൻ്റെ അടുത്ത് ഞാൻ പോയിട്ടുണ്ട്. അപ്പോഴത്തെ അവിടെയൊക്കെ നമ്മൾ കാണുന്നത് ഒരു 13 മുതൽ 20 ലിറ്റർ, 25 മാക്സിമം ലിറ്റർ, അതിൻ്റെ ഇടയിലായിരിക്കും അവിടെ ഒരു ആവറേജ് ഒരു 15 ലിറ്റർ എടുത്താൽ മതി. എനിക്കിവിടെ ആവറേജ് കിട്ടുന്ന ഒരു 11 മുതൽ 12 ലിറ്ററാണ്. അത്രയും ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. കാരണം ഇനിയും ക്വാളിറ്റി കൂടാനുണ്ട്. പിന്നെ 2 കാലാവസ്ഥ, അവിടെ കുറച്ചും കൂടെ ഡ്രൈ ആണ്, ഇവിടെ കുറച്ചും കൂടെ ഹ്യൂമിഡ് കാലാവസ്ഥയാണ്. ഹ്യൂമിഡ് കാലാവസ്ഥയിൽ ഡെഫിനറ്റ്ലി ഒരു 3-4 ലിറ്റർ പാൽ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ എനിക്കിവിടെ ആവറേജ് എൻ്റെ മാക്സിമം ഈൽഡുള്ളൊരു പശു തന്നിരിക്കുന്നത് 16 ലിറ്റേഴ്സാണ്. ഇപ്പോൾ ആവറേജ് ഒരു 10 to 11 ലിറ്റേഴ്സാണ് എൻ്റെ ആവറേജ് ഈൽഡ് കിട്ടുന്നത്. അപ്പോൾ ഡോക്ടറെ, ഈ ഒരു കാളയെ നമ്മൾ ഈ ഗിറിൻ്റെ തന്നെ നമുക്ക് ഇവിടെ കാളയുണ്ട്. അപ്പം ഈ ഒരു കാളയെ ഇവിടെ നിർത്തിയിരിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ് ശരിക്കും പറഞ്ഞാൽ? ഇല്ല, കാള ഡെഫിനറ്റ്ലി ബ്രീഡിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം കൺസെപ്റ്റിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കാള ആവശ്യമാണ്. അത് തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോഴത്തെ കാളയുടെ ഗുണങ്ങൾ, ഏറ്റവും വലിയ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ തുടങ്ങിയ സമയത്ത് ഡെഫിനറ്റ്ലി ഇതെല്ലാം നമ്മുടെ ഒരാളാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അതൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് കിട്ടുന്ന ആ ശമ്പളത്തിൽ നിന്നാണ് ഇതെല്ലാം നമ്മൾ പയ്യെ ചെയ്തുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യം കാളയൊന്നും മേടിക്കാൻ പറ്റിയില്ല, പശുക്കളെ ഉള്ളായിരുന്നു. ഞാൻ അപ്പം കണ്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ചെന പിടിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട്. ഇവർ ഹീറ്റ് ആവുന്നതിൽ താമസിക്കുന്നു, കുത്തിവെച്ചാലും ചെന പിടിക്കുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട്. അതെനിക്കൊരു കാളയെ കൊണ്ടുവന്നപ്പോൾ, കാള ഞാൻ ബ്രീഡിങ്ങിന് വേണ്ടി കൊണ്ടുവന്നാണെങ്കിലും പക്ഷേ അതിൽ ഞാൻ കണ്ട ഒരു ഇൻഡയറക്റ്റ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ കാളയെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അതിൽ നല്ല വ്യത്യാസം വന്നു. പശുക്കൾ കൃത്യസമയത്ത് ഹീറ്റാവാൻ തുടങ്ങി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പ്രസവിച്ച് ഒരു 21-ാം ദിവസം തന്നെ ഹീറ്റാവും, 42-ാം ദിവസം ഇൻസെമിനേഷനോ അല്ലെങ്കിൽ കാളയെ കൊണ്ട് ബ്രീഡ് ചെയ്യിപ്പിക്കുകയോ ചെയ്യാണ്. 2 മെത്തേഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏത് പശുവിനെ ഇൻസെമിനേഷൻ ആണോ അതോ കാളയെ വെച്ചിട്ട് നാച്ചുറൽ മീറ്റിംഗ് ആണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ആ പശുവിൽ ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. അതായത് ആ പശുവിന് ഏത് ബീജമാണ് വേണ്ടതെന്ന് നമ്മളൊന്ന് നോക്കും. ഇപ്പോൾ ആ പശുവിൻ്റെ നല്ല അകിട് അത്ര ഷേപ്പ് കുറഞ്ഞ അകിടാണെങ്കിൽ ഈ ഒരു കാളയുടെ നമ്മൾ സെലക്ട് ചെയ്യുന്നു, ആ കാളയുടെ അമ്മയുടെ അകിട് വളരെ നല്ല ഷേപ്പ് ഉള്ളതായിരിക്കും, ആ കാളയുടെ ബീജമായിരിക്കും നമ്മൾ സെലക്റ്റീവ് ബ്രീഡിങ്ങിലൂടെ മാത്രമേ നമുക്ക് അടുത്ത ജനറേഷനെ നല്ലൊരു ക്യാരക്ടർ എല്ലാം ബിൽഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചുമ്മാ റാൻഡമായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ച് നല്ല പശുവിനെ കിട്ടും, പക്ഷേ കുറച്ചും കൂടെ ഈ ക്യാരക്ടർ ബിൽഡ് ചെയ്യാൻ എപ്പോഴും സെലക്റ്റീവ് ബ്രീഡിങ്ങിൻ്റെ ആവശ്യകത വരും. അപ്പോൾ 2 ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഈ കാളെ നമ്മളൊരു വർഷം കൂടെ കഴിയുമ്പോൾ ചിലപ്പം ചേഞ്ച് ആയിരിക്കും. ഇപ്പോൾ 2 വർഷമായി ഈ മേറ്റ് ചെയ്യുന്നു, ഒരു 1.5 വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് അടുത്ത തലമുറ വരുമ്പോഴത്തേക്കും നമ്മൾ ചേഞ്ച് ചെയ്യുന്നു. അല്ലെങ്കിൽ ഇൻബ്രീഡിങ്ങും സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ പറഞ്ഞ ക്വാളിറ്റീസ് നമുക്ക് പിന്നെയും അടുത്ത ജനറേഷനോട് പകരാൻ പാടില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു കാള നമ്മളിപ്പോൾ ഒരു ഗുജറാത്തിൽ പോയി നമ്മൾ മേടിക്കുകയാണെങ്കിൽ അതൊരു 5 മുതൽ 20 ലക്ഷം രൂപ വരെയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പം ഡോക്ടറെ എക്സ്പീരിയൻസ്, നമ്മൾ പുറത്തുനിന്നൊരു സാധനം നമ്മൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ് കൊണ്ടുവരുമ്പോഴത്തേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ്? ഈ ഔട്ട് ഓഫ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തമിഴ്നാട്ടിനോ കർണാടകയിൽ നിന്നോ കൊണ്ടുവരുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ നമ്മൾ നോർത്തിലോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് ഗുജറാത്തിൽ നിന്നുള്ള സ്ഥലത്തോട്ട് പോകുമ്പോൾ, ഞാൻ കൊണ്ടുവന്ന സമയത്ത് ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് അറിയില്ല, പക്ഷേ ഞാൻ കൊണ്ടുവന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഈ നമ്മൾ ഈ ഗോസേവ എന്നൊക്കെ പറയുമെങ്കിലും പക്ഷെ അതിലൊന്നും ഒരു അർത്ഥമില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ പറ്റിപ്പ് നടക്കുന്ന മേഖലയാണ് പശുവിനെ കൊണ്ടുവരുന്ന സ്ഥലം. നമ്മൾ ഓരോ കാര്യത്തിലും ശ്രദ്ധിക്കണം. എനിക്കിവിടെ 5 മാസം ഗർഭിണി എന്ന് പറഞ്ഞ ഒരു 10 പശുക്കളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ 7 എണ്ണവും ചെനയായിരിക്കത്തില്ല. അവിടുന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്യും. അവിടുത്തെ ഡോക്ടർ വന്നിട്ട് നമ്മൾ പരിശോധിച്ചിട്ട് പറയും ഇത് ചെനയാണ് എന്ന് പറഞ്ഞ് 6 മാസം ചെനയാണെന്ന് പറഞ്ഞ് ഇവിടെ നമ്മളൊരു 10 പശുവിനെ എടുത്തു കഴിഞ്ഞാൽ 7ഉം ചെനയായിരിക്കത്തില്ല. അത്ര പറ്റിപ്പ് നടക്കുന്ന സ്ഥലമാണ് നോർത്ത് ഇന്ത്യൻ ഫാംസ്. അതുകൊണ്ട് പിന്നെ വരുന്ന വഴിയിലെല്ലാം എനിക്ക് വരുന്ന ഒരു തവണ വന്നപ്പം ഒരു ഗ്രാമത്തിൽ വെച്ച് തടഞ്ഞ ശേഷം അവർ പറയുകയാണ്, നിങ്ങൾ ഒന്നെങ്കിൽ ഇതിനെ ഇവിടെ ഇറക്കി വിടും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പശുവിനെ ഇറക്കി നമ്മളൊരു പശുവിനെ കയറണം. എന്നിട്ട് അവർ എൻ്റെ ഒരു നല്ലൊരു 1 ലക്ഷം രൂപ അടുപ്പിച്ചുള്ള പശുവിനെ ഇറക്കിയിട്ട് ഒരു 20-25,000 ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു പശുവിനെ കയറ്റി തരുവിടുക. അപ്പോൾ അത്രയും തിക്താനുഭവങ്ങൾ ഞാൻ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവരുമ്പം ഒന്നുകിൽ സ്ഥിരം കൊണ്ടുവരുന്നതായിരുന്നു മേടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നമുക്ക് ഇത്തവണ ലോഡ് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ഇതിൽ അകപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. ഇതൊരു കിടാവ് തന്നെയാണ്. ഇതിപ്പോൾ ഒരു 6-7 മാസം പ്രഗ്നൻ്റ് ആണ്. ഇതിൻ്റെ അമ്മയ്ക്ക് ഓൾമോസ്റ്റ് 20 ലിറ്റേഴ്സ് കിട്ടുന്ന ഒരു അമ്മയെ ഞാൻ മേടിച്ചതാണ്. അതിൻ്റെ കിടാവാണ്, ഇവിടെ തന്നെ ഉണ്ടായതാണ്, 20 വരെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ എനിക്കറിയില്ല ഇപ്പോൾ എത്ര കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ ഒരു 6-7 മാസം ഗർഭിണിയാണ്. പക്ഷേ ആ ക്യാരക്ടേഴ്സ് നോക്കുമ്പം എനിക്ക് തോന്നുന്നു വളരെ ഈ ഭുവനേശ്വരി പീഠം എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ കാണുന്ന പശുക്കളുടെ അതേ ക്വാളിറ്റിയുള്ള പശുവാണ്. എൻ്റെ കൊമ്പ് തന്നെ കണ്ടില്ലേ, താഴോട്ട് എൻ്റെ കണ്ണ് എല്ലാം പെർഫെക്റ്റ് ആണ്. എൻ്റെ കളർ ബാക്കിയുള്ളവരെ കളറിൽ നിന്ന് ഈ ഒരു ഡാർക്ക് ബ്രൗൺ ആ അമ്പലത്തിലാണ് കൂടുതൽ കാണുന്നത്. അതെ.
അപ്പോൾ ആ ഒരു ക്വാളിറ്റിയുള്ള അപ്പം നമുക്ക് ഇതിൻ്റെ ബുള്ളിന് ഉപയോഗിക്കുമ്പോൾ അത് തന്നെ ശ്രദ്ധിക്കേണ്ടത്. കഴിവതും ഈ ഒരു ഭാഗത്ത് ഈ കളർ പാറ്റേൺ ഉള്ള ഒരു ബുള്ളിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബുള്ളിൻ്റെ സെമനാണ് ഞാനിതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിവിടെ പ്രധാനമായിട്ടും ഒരു ഇത് കുട്ടികളെ സെയിലിംഗ് അല്ലാതെ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ബ്രീഡിങ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഇതിൽ നിന്ന് എന്തൊക്കെ തരത്തിലുള്ള വരുമാന സ്രോതസ്സുകളാണ് നമുക്ക് ഇതെല്ലാം ചെയ്യണമെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ ഇൻകം ഇല്ലാതെ പറ്റത്തില്ല. നമുക്ക് ഇതിൽ നിന്ന് ഒരിക്കലും ഒരു ലാഭത്തിൽ ഇതൊന്നും റൺ ചെയ്യാൻ പറ്റത്തില്ല. കാരണം പാല് കമ്പാരിറ്റീവ്ലി കുറവാണ് നാടൻ പശുക്കൾക്ക് എല്ലാവർക്കും. തീർച്ചയായിട്ടും ഇതിന് 10 ലിറ്റർ ഒരു പശുവിനെ വെച്ചിട്ട് ഇവരുടെ കാലയളവും കുറവാണ്. അതായത് പാല് തരുന്ന കാലയളവും വളരെ കുറവാണ്. ഒരു 6 മാസമൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഒരു പശു പ്രസവിച്ച് ഒരു 3 മാസത്തിൽ നല്ല ഏറ്റവും ഹൈറ്റിലെത്തുന്നു. 3 മാസമാകുമ്പോൾ തന്നെ ചെനയാവുന്നു. ചെനയായി 4ാമത്തെ മാസം ഒരു പാല് കുറയുന്നു. 6ാമത്തെ ദിവസം കറവ് നിൽക്കുന്നു. അപ്പോൾ അത്രയും പാല് കുറവാണ്. നമ്മളപ്പോൾ ചെനയിൽ നിർത്തേണ്ട സമയം വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് വേറെ ഒരു എക്സ്ട്രാ ഇൻകം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതാക്കാൻ പറ്റൂ. പിന്നെ പാലിൽ നിന്ന് കിട്ടുന്നത് നമ്മൾ പാല് വിൽക്കുന്നത് 120 രൂപയ്ക്കാണ് 1 ലിറ്ററിന്. ഇതിൻ്റെ A2 മിൽക്ക് എന്ന് പറഞ്ഞിട്ടാണ്. A2 മിൽക്ക് എന്ന് പറഞ്ഞിട്ടല്ല, ഇതിൻ്റെ ഈ നാടൻ പശുക്കളുടെയൊക്കെ A2 മിൽക്കാണ്. നമ്മളിത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പശുക്കൾ A2 ആണോ എന്നുള്ളത്. ഇതിൽ ഒരു 90% പശുക്കൾ A2 തന്നെയാണുള്ളത്. അപ്പോൾ ഇവരുടെ പാല് നമ്മൾ 120 രൂപയ്ക്ക് വിൽക്കുന്നു. പിന്നെ ചാണകവും കാര്യങ്ങളും എല്ലാം നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്നു. ഇവിടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നു. പിന്നെ കുറച്ച് വിൽപ്പനയുണ്ട്. ഇതിന്റെ പാല് കാര്യങ്ങൾ കൊഴുപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള കൊഴുപ്പ് ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്. എനിക്ക് ചില വീഡിയോസിലൊക്കെ പറയും ഭയങ്കര കൊഴുത്ത പാലാണ് ഗിറിൻ്റെ എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ തെറ്റാണ്. അത്ര കൊഴുത്ത പാലൊന്നും അല്ല. ഈ ഫാറ്റ് പെർസെൻറ്റേജ് കുറവാണ്. ഫാറ്റ് പെർസെൻറ്റേജ് കുറവായതുകൊണ്ട് തന്നെയാണ് ഇവർ ഡയബറ്റീസിനും കൊളസ്ട്രോളുള്ള പേഷ്യൻസിനും നല്ല പാലെന്ന് പറയാനുള്ള പ്രധാന കാരണം എന്താണ്? പാലിലുള്ള ഫാറ്റ് പെർസെൻറ്റേജ് കുറവ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം കൊഴുത്ത പാലൊന്നുമല്ല, സ്വല്പം ഡൈല്യൂട്ടായ പാല്. ഒരു ജേഴ്സീൻ്റെ അത്രയും പോലും കട്ടി ഞാൻ പറയത്തില്ല. പക്ഷേ ടേസ്റ്റുള്ള പാലാണ്. അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരാൾക്ക് ആ പാല് തന്നെ കിട്ടണം എന്ന് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കസ്റ്റമേഴ്സ് ഒരിക്കലും പോകാറില്ല. നമുക്കൊരു കസ്റ്റമേഴ്സ് ഇപ്പോൾ ഒരു 6-7 മാസത്തോളം നമുക്ക് പാല് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതോടെ പാല് കൊടുക്കുമ്പോൾ ഇവരാദ്യം തന്നെ ഇവരെപ്പം നമ്മൾ ചെന്നാലും ഇവർ മേടിച്ച് തുടങ്ങും. അതാണ് ആ പാലിൻ്റെ ക്വാളിറ്റി ഓഫ് മിൽക്ക് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ താർപാർക്കർ ഒരു ബ്രീഡാണ്. ഞാൻ ഇപ്പം ഗിർ ഞാൻ പറയുമെങ്കിലും ഭാവിയിൽ കേരളത്തിൽ ഒരു ട്രെൻഡിങ് ആവാൻ സാധ്യതയുള്ള ഒരു ബ്രീഡാണ് താർപാർക്കർ. താർപാർക്കറിന് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഭംഗി. ഈ തൂവെള്ള ഭംഗി ഗിറിനെക്കാട്ടി എനിക്ക് തോന്നുന്നു ഭംഗി താർപാർക്കറിന് തന്നെയാണ്. എനിക്ക് 2 എണ്ണമാണുള്ളത്. ഇതുകൊണ്ട് ഒരു കിടാവുമുണ്ട്, ഇതിൻ്റെ കുട്ടിയുണ്ട്. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഇതിൻ്റെ പാലിൻ്റെ കട്ടിയിലാണ്. പിന്നെ പാലിൻ്റെ ടേസ്റ്റ് ഗിറിനെക്കാട്ടി കുറച്ചും കൂടെ ടേസ്റ്റ് താർപാർക്കറിനാണ്. കുറച്ചും കൂടെ ടേസ്റ്റ് അല്ല, നിങ്ങൾ കഴിക്കുന്നതിലെ പാലുകളിൽ ഏറ്റവും മികച്ച പാൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും താറിൻ്റെ പാലാന്ന് പറയും. അത്ര ടേസ്റ്റി ആയിട്ടുള്ള മിൽക്കാണ്. അത് വെച്ച് നമുക്കൊരു ചായ കിട്ടി കഴിഞ്ഞാൽ ഓസമാണ്, നിങ്ങൾ വേറെ കുടിക്കത്തില്ല. അത്ര ഓസം മിൽക്കാണ് താർപാർക്കറിൻ്റെ. ക്വാണ്ടിറ്റി കുറവാണ്. നമ്മൾ വിചാരിക്കുന്ന അത്രയും ഗിറിൻ്റെ അത്രയും ഒരു 11 ലിറ്ററൊന്നും ഇതിന് കിട്ടത്തില്ല. ഇതിനൊരു 8-9 ലിറ്ററൊക്കെ മാക്സിമം പ്രതീക്ഷിച്ചാൽ മതി. വളരെ ഡോസൈലായിട്ടുള്ള ആനിമലാണ്. ഒട്ടും അഗ്രസീവ് അല്ല. കറക്കാനും ബുദ്ധിമുട്ടില്ല. ശരിക്കും എവിടുത്തെ ബ്രീഡാണത്? ഇത് രാജസ്ഥാനിലെ ബ്രീഡാണ്. ഇതൊരു കാസർഗോഡൻ കുള്ളൻ, നമ്മുടെ നാട്ടിലുള്ള ഒരു കുള്ളം പശുവാണ്. ഇത് ഞാൻ മേടിച്ചത് നമ്മുടെ നാടൻ പശുവാണ്, കേരളത്തിലെ പശുവാണ്. ഇത് ഞാൻ മേടിച്ചത് ഈ പൂങ്ങന്നൂർ എന്ന് പറഞ്ഞുള്ള തിരുപ്പതി ക്ഷേത്രത്തിലെ ഒരു ആന്ധ്രാപ്രദേശിലെ ഒരു ബ്രീഡുണ്ട്. ആ ബ്രീഡിനെ ഞാൻ മേടിക്കാൻ നോക്കിയപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണ്. ഈ 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം രൂപയാണ് അവർ ആ കുള്ളം പശുവിന് പറയുന്നത്. ഞാനപ്പോൾ എന്ത് ചെയ്യാൻ, എന്തായാലും ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ ഞാൻ ഒരു ചെറിയ പശുവിനെ കിട്ടുമെന്ന് നോക്കി. അങ്ങനെ കിട്ടി. ഇതിൽ ഞാൻ പൂങ്ങന്നൂരിൻ്റെ സെമൻ കുത്തിവെച്ച് ഇതിൻ്റെ കുട്ടി ഉണ്ടായി. അപ്പം ആ കുട്ടിയിൽ എന്തായാലും 50% പൂങ്ങന്നൂരായിരിക്കുമല്ലോ. അതിൻ്റെ നെക്സ്റ്റ് ജനറേഷൻ, അതിൻ്റെ ഒരു 3 ജനറേഷൻ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 90-95% പൂങ്ങന്നൂർ പശുക്കളെ കിട്ടും. അത് ചെയ്യുന്നത് ശരിയാണോ അല്ലയോ എന്ന് അറിയില്ല. പക്ഷേ എനിക്ക് ഒരു പൂങ്ങന്നൂർ പശുവിനെ കിട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്. എൻ്റെ ഒരു പാഷൻ മൂലം ചെയ്തതാണ്. ഞാൻ ഇതുവരെ സക്സസ്ഫുൾ ആയിരുന്നു. ഇതിപ്പോൾ ചെയ്തിട്ടിപ്പോൾ 3 കൊല്ലമായി. ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ പെൺകുട്ടിയായിരുന്നു, അതിൻ്റെ അടുത്ത ജനറേഷൻ പെൺകുട്ടിയാണ്. അടുത്ത ജനറേഷനിൽ നമുക്കൊരു നല്ല കിടാവിനെ തന്നെയാണ്. ഓൾമോസ്റ്റ് ആരും കണ്ട പൂങ്ങന്നൂരല്ല എന്ന് പറയത്തില്ല. അത്ര മികച്ചൊരു കിടാവിനെ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ കാണിക്കാം.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൂങ്ങന്നൂരിൻ്റെ P15 എന്ന് പറഞ്ഞൊരു സെമൻ കുത്തിവെച്ച ഒരു കിടാവാണ്. ഇത് നല്ല അതിൻ്റെ P15 സെമൻ എൻ്റെ അച്ഛനെ കണ്ടവർക്കറിയാം, വളരെ അതിൻ്റെ അതേ ഫീച്ചേഴ്സാണ് ഈ കിടാവിനും കയറി വന്നേക്കുന്നത്. ആ നെറ്റിയിലുള്ള ചുട്ടിയെല്ലാം P15 തന്നെയാണ്. ഇത് വേറൊരു സെമൻ, പൂങ്ങന്നൂരിൻ്റെ തന്നെ സെമൻ കുത്തിവെച്ചതാണ്. അപ്പോൾ ഇതിൽ ഈ കുട്ടി 2 പെൺകുട്ടിയാണ് ഭാഗ്യത്തിൽ കിട്ടിയത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇനി അടുത്ത ജനറേഷൻ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു 75 to 80% പൂങ്ങന്നൂരിന് തന്നെ കിട്ടാൻ സാധ്യതയില്ല. അതിൻ്റെ ജീനോ ടൈപ്പിക്കലി ഡെഫിനറ്റ്ലി 85% പൂങ്ങന്നൂർ തന്നെയായിരിക്കും. അപ്പോൾ ഈ ജീനോ ടൈപ്പും ഫീനോ ടൈപ്പും എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ആയിട്ട്. അല്ല, ഫീനോ ടൈപ്പിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പുറമേയുള്ള ബാഹ്യ രൂപങ്ങൾ, അതിൻ്റെ ജനിതകമായുള്ളതിനെ ജീനോ ടൈപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമ്മൾ പുറത്ത് കാണുന്നതിന് ഫീനോ ടൈപ്പ് എന്ന് പറയും. അപ്പോൾ നിലവിൽ ഇതിനിപ്പോൾ എത്ര ഹൈറ്റ് ഉണ്ട് ഈ ഒരു പൂങ്കന്നൂർ സാധാരണ എത്ര ഹൈറ്റ് വരെ? പൂങ്ങന്നൂർ ആക്ച്വലി ഒരു വലിയ ബ്രീഡാണ്. പൂങ്ങന്നൂർ വലിയ ബ്രീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ പശുക്കൾ ഇപ്പോൾ വെച്ചൂരിനെയൊക്കെ അല്ലെങ്കിൽ കാസർഗോഡ് ഉള്ളതിനെ വെച്ചൂരിനെ അതിനെക്കാട്ടി പൊക്കം കൂടിയ ബ്രീഡാണ് പൂങ്ങന്നൂർ. ഈ P15 സ്വല്പം ഡ്വാർഫ് ബ്രീഡായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ കുട്ടിക്ക് ഇച്ചിരി ഹൈറ്റ് കുറവ് വന്നത്. P15 ആയതുകൊണ്ടാണ്. പൂങ്ങന്നൂർ എൻ്റെ 2-3 ടൈപ്പുകളുണ്ട്. ഡ്വാർഫ് പൂങ്ങന്നൂരും ഉണ്ട്, സ്വല്പം ഹൈറ്റുള്ള പൂങ്ങന്നൂരും ഉണ്ട്. ഇതിൻ്റെ വേറെ കുറേ ലക്ഷണങ്ങളുണ്ട്. അതായത് ഇതിൻ്റെ ഉരുണ്ട ശരീരം, അതിൻ്റെ കൊമ്പുകൾ, അതിൻ്റെ നെറ്റി, അതിൽ ഈ ചെവിയുടെ പാറ്റേൺ, ഇതിലൊക്കെയാണ് അതിൻ്റെ ഫീച്ചേഴ്സ് പറയുന്നത്. എന്നാലും ഗിറിനെ പോലെ നമുക്ക് എടുത്തു പറയാത്തൊക്കെ, ഇപ്പോൾ ഗിറിൻ്റെ ആണെങ്കിൽ വളരെ സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റും. പൂങ്ങന്നൂരിന് നമുക്ക് അത്രയും സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റത്തില്ല. ശരിക്കും ഇത് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടാണ്. അതെ എക്സാക്ട്ലി. ഒരു നല്ലൊരു വീടും സ്ഥലവും ഒക്കെ ഉണ്ട്, കുറേ പുരയുടെ ഒക്കെ ഉള്ളവർക്ക് ഒരു പെറ്റിനെ വളർത്താനാണെങ്കിൽ ദ ബെസ്റ്റ്. ഒരു ചെറിയ സ്ഥലമാണ്, ഒരു 10 സെൻറ്റ് സ്ഥലമാണെങ്കിലും പെറ്റിനെ വളർത്താനായിട്ട് ഇങ്ങനെ ഒരു പശു ഉണ്ടെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടില്ല. ഒരു ആടിനെ വളർത്തുന്ന ബുദ്ധിമുട്ട് ലാഘവത്തോടെ അവർക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഇതിനിപ്പം നിലവിൽ എന്ത് പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്? എനിക്കറിയില്ല. ഞാൻ ഒറിജിനൽ പൂങ്ങന്നൂർ ഞാൻ ആന്ധ്ര അന്വേഷിച്ചപ്പോൾ ഒറിജിനൽ പൂങ്ങന്നൂരിന് 2 to 3 lakhs ആണ് വില വരുന്നത്. അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാനിങ്ങനെ വിറ്റിട്ടില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ കുറച്ച് കുട്ടികളെ എടുത്തിട്ട് വലിയ വിലയൊന്നുമില്ല, അതൊരു 30,000 40,000 ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് കാരണം എനിക്ക് അധികം ചിലവ് വന്നിട്ടില്ല. ഇത് ബേസിക്കലി എനിക്ക് ആ പശുവിനും വലിയ ചിലവ് വന്നിട്ടില്ല. പക്ഷെ ഗിറിന് ഇതിനിപ്പോൾ എത്ര പ്രായമുണ്ട്? ഇതിനിപ്പോൾ 2 വയസ്സാവുമ്പോൾ. 2 വയസ്സായി ഹീറ്റ് ആവാറായി. ഇവക്ക് 2.5 മാസം. 2.5 മാസമായിട്ടുള്ളൂ. അതിൽ തന്നെ നമ്മൾ കാസർഗോഡ് ഉള്ളതിന് തന്നെ ചെയ്താണ്. അപ്പോൾ നമ്മുടെ ഡോക്ടറെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവർ ബൈ.